ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ബൈക്കേഴ്സ് യൂണിയൻ കേരള. അപ്പോൾ ഇനി നിങ്ങളുടെ മുന്നിൽ ഒരു വെറൈറ്റി വീഡിയോ എന്ന് വെച്ചാൽ വെറൈറ്റി വീഡിയോ ആണ്. ഒത്തിരി പേർക്ക് അറിയാമെന്ന് തോന്നുന്നു, എന്നാൽ കുറച്ച് പേർക്ക് അറിയാൻ മേല എന്ന് തോന്നുന്നു. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോയും കാര്യങ്ങൾ. ജസ്റ്റ് വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ കേസ് ഒത്തിരി ആൾക്കാരും ചെയ്യണ ഒരു ഒന്നാമത്തെ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒത്തിരി ആൾക്കാരും RC മേടിക്കും, അല്ലെങ്കിൽ NS200 മേടിക്കും. പല ആൾക്കാരും V3 അങ്ങനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് നല്ല കസ്റ്റം ചെയ്ത് V3 സൈലൻസറും കാര്യങ്ങളൊക്കെ മാറി വയ്ക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു ഒന്നാമത്തെ ഒരു പോയിൻ്റാണ്, മച്ചാനെ എൻജിൻ വാറണ്ടി സൈലൻസറും കാര്യങ്ങളും മാറ്റി വെച്ചാൽ കിട്ടുമെന്ന്. ഒരിക്കലും കിട്ടില്ല. എൻജിൻ വാറണ്ടി സൈലൻസർ മാറ്റി വെച്ചാൽ അല്ലെങ്കിൽ കട്ട് ചെയ്താൽ പോലും കിട്ടില്ല. ആ എൻജിനെ, അതായത് സ്റ്റോക്ക് സാധനം അല്ലാതെ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ എൻജിനിലിട്ട് പണിയാൻ പോയി കഴിഞ്ഞാൽ ഒരു അതിനുള്ള സർവീസ്, അതിനുള്ള നിങ്ങൾക്ക് 5 വർഷം വാറണ്ടിയും കാര്യങ്ങളൊക്കെ ആ എൻജിനുണ്ട്. ഏത് വണ്ടിക്കാണെങ്കിലും 5 വർഷം, പുതിയ ഒരു വണ്ടി എടുത്താൽ 5 വർഷം വാറണ്ടിയും കാര്യങ്ങളും കിട്ടുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വാറണ്ടിയും കാര്യങ്ങൾ കറക്റ്റായിട്ട് വണ്ടിയും കാര്യങ്ങളും സർവീസ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ചെറിയ വണ്ടികളിൽ കരി കുത്തുക എന്ന് പറയും. കരി കുത്തുക, അത് കറക്റ്റായിട്ട് അതിൻ്റെ ഇതെന്നാന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേനും പുള്ളി പറഞ്ഞ്, ഞാൻ വണ്ടി സർവീസ് ചെയ്യേണ്ട കറക്റ്റ് സമയത്ത് വണ്ടിയും കാര്യങ്ങളും സർവീസ് ചെയ്തിട്ടില്ലെന്ന് ആ കരി കാണുമ്പോൾ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായില്ല അത് എന്താണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളും ഞാൻ തന്നെ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം വെച്ചാൽ വണ്ടിയിൽ കരി ശരിക്കും കത്തി തീർന്നിട്ടുണ്ട്. അപ്പോൾ അറിയാം വണ്ടി ഇതിൽ സർവീസ് കഴിഞ്ഞിട്ടും വണ്ടി എഞ്ചിന് ഒത്തിരി കത്തി തീർന്നെന്നാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കത് കറക്റ്റായിട്ട് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളും ചെയ്യാം. നമുക്ക് ആ ഹീറോയുടെ ഷോറൂമിൽ പോയി തന്നെ നമുക്ക് ചെയ്യാം. അവരും അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോദിച്ചാൽ തന്നെ ചേട്ടാ അങ്ങനെ വന്നപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്യാത്തതുകൊണ്ടാണ് സർവീസിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ സർവീസിൻ്റെ കാര്യം കൊണ്ട് ജസ്റ്റ് ഈ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താം. സർവീസിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പോലത്തെ 1 ലിറ്റർ എഞ്ചിൻ ഓയിലിൻ്റെ കപ്പാസിറ്റിയുള്ള വണ്ടിയും കാര്യങ്ങൾ സർവീസ് ചെയ്യേണ്ട 3000 കിലോമീറ്റർ അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോൾ. നിങ്ങൾ മാസക്കണക്ക് കൂട്ടണ്ട, മാസക്കണക്ക് നിങ്ങൾ വിട്ടേക്ക്. മാസക്കണക്ക് നിങ്ങൾ ഒരിക്കലും കൂട്ടാൻ നിൽക്കി കഴിഞ്ഞാൽ വണ്ടി ഓടിയാലും സർവീസ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ വരും. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന്. പക്ഷേ അങ്ങനെ ചെയ്യണേക്കാളും ബെറ്റർ ആയിട്ട് പറയുന്നത് വെച്ചാൽ 3000 കിലോമീറ്റർ ആകുമ്പം 1 ലിറ്റർ എഞ്ചിൻ ഓയിൽ കപ്പാസിറ്റി ഉള്ള വണ്ടിയും കാര്യങ്ങളും ചെയ്യണം. ഇപ്പോൾ ബജാജിൻ്റെ സീറ്റ് കണ്ടറാണെങ്കിൽ 5000 ചെയ്യാൻ മതി. കാരണം വെച്ചാൽ അത് 1 ലിറ്റർ അല്ല, 1 ലിറ്റർ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഇത് സർവീസിങ് ഇച്ചിരി 5000 ആക്കിയേക്കണേ. അതുകൊണ്ട് അതിപ്പോൾ NS ഒക്കെ 5000 ആണ്. ഇങ്ങനത്തെ ചെറിയ വണ്ടികൾക്കൊക്കെ CD ഡൗൺ അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ 3000 കിലോമീറ്റർ വരെ സർവീസ് ചെയ്യണം. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു ഫ്രീ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചെയ്യണമെന്ന്. ഫ്രീ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷോറൂമിൽ തന്നെ കൊണ്ടുപോയി വണ്ടിയും കാര്യങ്ങളും സർവീസ് ചെയ്യണമെന്ന് ഒത്തിരി പേര് ചോദിച്ചാൽ. അങ്ങനെ ഒന്നുമില്ല. ഫ്രീ സർവീസ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഷോറൂമിലേക്ക് പോകേണ്ട കാര്യം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പോകണം. അതായത് 10000 കിലോമീറ്റർ കഴിയുമ്പോൾ മാത്രം. ഞാൻ കറക്റ്റ് 3000 കിലോമീറ്റർ കഴിയുമ്പം സർവീസും കാര്യങ്ങളും പരമാവധി ഞാൻ ചെയ്യുന്നതാണ്. 3000 കിലോമീറ്റർ കഴിയുമ്പോൾ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ കറക്റ്റ് 10000 കിലോമീറ്റർ എത്തും. 10000 എത്തുമ്പോൾ ഷോറൂമിൽ കൊണ്ട് 10000 കൊണ്ട് സർവീസ് ചെയ്യും. അതായത് ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. 10000 ഞാൻ ഷോറൂമിൽ സർവീസ് ചെയ്ത് പിന്നെ ഞാൻ കൊണ്ടുപോകണം 20000 കൊണ്ടുപോകത്തുള്ളൂ ഷോറൂമിൽ. കാരണം ഇത് ബാക്കിയുള്ള 3 സർവീസ്, അതിൻ്റെ ഇടയ്ക്ക് 3 സർവീസ് ഉണ്ടല്ലോ. 3 സർവീസ് ഞാൻ തന്നെ ഒന്നെങ്കിൽ വീട്ടിൽ ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾ അടുത്തുള്ള എവിടെയെങ്കിലും ചെറിയ ലോക്കൽ ഷോപ്പിൽ കൊണ്ടുപോയി ചെയ്യും. കാരണം എന്താ വെച്ചാൽ വെറുതെ അവിടെ കൊണ്ടുപോയി കത്തി റേറ്റാണ്. ഒന്നാമത്തെ കാര്യം ഷോറൂമിൽ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് വീട്ടിൽ ജസ്റ്റ് എഞ്ചിൻ ഓയിൽ മേടിക്കും. അന്നേരം ബ്രേക്കും കാര്യങ്ങളും മുറുക്കാനുള്ള സ്പാൻഡറും കാര്യങ്ങളും വീട്ടിൽ തന്നെയുണ്ട്. അത് ബ്രേക്കും കാര്യങ്ങളും മുറുക്കും, എഞ്ചിൻ ഓയിൽ മാറും, അത്രേ ഉള്ളൂ. വേറെ വലിയ സർവീസ് നമ്മുടെ കൂട്ട് വണ്ടിക്കൊന്നുമില്ല. അല്ലാതെ പിന്നെയുള്ള വണ്ടി ഡിസ്ക് ബ്രേക്കുള്ള വണ്ടി, അങ്ങനത്തെ NS200 ഒരു 150cc V3 പോലെ വണ്ടികൾക്കൊക്കെയാണ് ഈ ഫ്യൂലും കാര്യങ്ങൾ ഇതൊക്കെ മാറുന്നത്. നമ്മുടെ ബ്രേക്ക് ഫ്യൂല് കാര്യങ്ങളൊക്കെ മാറണം. പക്ഷേ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ബ്രേക്ക് ഫ്യൂലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കേബിൾ ആയതുകൊണ്ട് അതൊന്നും മാറേണ്ട കാര്യമില്ല. എൻ്റെ കൂട്ട് വണ്ടികളൊക്കെ ഇങ്ങനെ 10000 കിലോമീറ്റർ കഴിയുമ്പോൾ നൈസായിട്ട് ഷോറൂമിൽ കൊണ്ട് അവർ പക്കയായിട്ട് സർവീസ് ചെയ്ത് തരും. എന്നാൽ ഹൈടെക് വണ്ടി ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ V3, NS, ഡ്യൂക്ക്, RC അങ്ങനത്തെ മോഡൽ വണ്ടികൾക്കൊക്കെ നിങ്ങൾ ഒരിക്കലും ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊടുക്കരുത്. അത് നിങ്ങൾ ഷോറൂമിൽ കൊടുത്താൽ മതി. അതായിരിക്കും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ സാധാ വർക്ക്ഷോപ്പിലൊക്കെ കൊടുത്താൽ അത് മേടിച്ചുകൊണ്ട് പോവാ, ഇത് മേടിച്ചുകൊണ്ട് പോകാം എന്നൊക്കെ പലരും പറയാം. അപ്പോൾ നമുക്കൊരു ഇതാവും. അതിനേക്കാൾ ബെറ്റർ നിങ്ങൾ ഏറ്റവും ഹൈടെക് വണ്ടി എന്ന് ഉദ്ദേശിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനത്തെ ഹൈടെക് വണ്ടിയും കാര്യങ്ങളും നിങ്ങൾ ഷോറൂമിൽ തന്നെ കൊടുക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കൂടെ ലോക്കൽ വണ്ടി എന്ന് ഉദ്ദേശിച്ച് 100 സിറ്റി റൈഡിനൊക്കെ ഉപയോഗിക്കണ ലോക്കൽ വണ്ടി, അപ്പന്മാരൊക്കെ ഉപയോഗിക്കുന്ന ലോക്കൽ വണ്ടിയും കാര്യങ്ങളും നിങ്ങൾ എപ്പോഴും ഷോറൂമിൽ കൊണ്ടുപോകാൻ ആവശ്യമില്ല. 10000 കിലോമീറ്റർ കഴിയുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയാൽ മതി. ഇപ്പോൾ ഏറ്റവും കൂടിയത് 10000 കിലോമീറ്റർ കഴിയുമ്പോൾ കൊണ്ടുപോയാൽ മതി ഷോറൂമിൽ. അല്ലെങ്കിൽ നിങ്ങൾ ലോക്കലായിട്ടുള്ള സർവീസും കാര്യങ്ങളും ചെയ്യാം. പിന്നെ ഒന്നാമത്തെ കാര്യം, വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പം ഇത് ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോകുന്നത്, എന്നാൽ എനിക്കറിയാവുന്ന കാര്യം ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നത്തെ കാര്യം ഒത്തിരി പേര് ചോദിച്ചാൽ സൈലൻസർ മാറിയാൽ ഇപ്പം ഒരു വണ്ടിക്ക് എഞ്ചിൻ വാറണ്ടി എന്ന് വെച്ചാൽ 5 വർഷമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ടോപ്പിക്കിലേക്കാണ് ഇനി പോകുന്നത്. ഒരു വണ്ടിയുടെ എഞ്ചിൻ വാറണ്ടി എന്ന് വെച്ചാൽ 5 വർഷമാണ്. എൻ്റെ വണ്ടിക്ക് എഞ്ചിൻ വാറണ്ടി 5 വർഷമാണ്. അതുപോലെ തന്നെ എല്ലാ വണ്ടിക്കും 5 വർഷമാണെന്ന് തോന്നുന്നു. പക്ഷേ എൻ്റെ വണ്ടിയുടെ കാര്യം ഞാൻ കറക്റ്റായിട്ട് പറയാം. എൻ്റെ വണ്ടിക്ക് 5 വർഷമാണ്. 5 വർഷത്തിനുള്ളിൽ നമ്മൾ എഞ്ചിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ പിസ്റ്റ പിടിക്കുക എന്തെങ്കിലും കംപ്ലൈൻറ്റും കാര്യങ്ങളും വന്നാൽ അവർ ഫ്രീ ആയിട്ട് പുതിയ എഞ്ചിൻ വെച്ച് തരും. ഫുള്ളായിട്ടേ മാറിത്തരും.
അപ്പോൾ അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് നമ്മൾ എൻജിൻ 5 വർഷത്തേനെങ്കിലും സൈലൻസർ മാറരുത്, എഞ്ചിൻ ഒരു ഇതും വരരുത്, എഞ്ചിൻ ഓയിൽ കറക്റ്റായിട്ട് മാറുക. അപ്പോൾ നിങ്ങൾ 5 വർഷം കഴിഞ്ഞ് വണ്ടി ദൂരോട്ട് കളയുക, അങ്ങനെയല്ല. 5 വർഷം വരെ നിങ്ങൾ പെർഫെക്റ്റായിട്ട് വണ്ടിയും കാര്യങ്ങളും സൂക്ഷിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റും കാര്യം വരുവാണെങ്കിൽ അവരത് മാറിത്തരുന്നതായിരിക്കും. പക്ഷേ 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ സൈലൻസർ കട്ട് ചെയ്ത് മാറി വേറെ സൈലൻസർ വെച്ചു. V3 ഒന്നാമത്തെ കാര്യം കസ്റ്റം ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർ ചെയ്യുന്ന സൈലൻസർ കെട്ടിയിരിക്കുന്നത്. പിന്നെ വണ്ടിക്ക് 10 പൈസയുടെ എഞ്ചിൻ വാറണ്ടിയും കാര്യങ്ങളും ഒന്നും തന്നെ കിട്ടില്ല. ഒന്നും തന്നെ കിട്ടുന്ന വെച്ചാൽ ഒന്നും കിട്ടും. ഷോറൂപ്പിൽ കൊണ്ടാക്കാൻ അവർ നിങ്ങൾ സൈലൻസർ കട്ട് ചെയ്തു, പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾ വാറണ്ടി തരണം എന്ന് പറഞ്ഞാൽ അവരെ ഒഴിവാക്കി വിടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കുറഞ്ഞ V3 അങ്ങനത്തെ സൈലൻസറും കാര്യങ്ങൾ വെക്കുന്നവർ അങ്ങനെ ഉണ്ടെങ്കിൽ എഞ്ചിൻ വാറണ്ടി കിട്ടില്ല. എഞ്ചിൻ വാറണ്ടി വേണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോ, ഒരു കുഴപ്പമില്ല. എഞ്ചിൻ വാറണ്ടി കാര്യങ്ങളും വേണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും സർവീസും കാര്യങ്ങളും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള എഞ്ചിൻ വാറണ്ടിയും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് വണ്ടിയും കാര്യങ്ങളും സൂക്ഷിക്കാൻ നോക്കുക. കൊറോണ സമയത്താണ് നിങ്ങൾ വണ്ടി പെർഫെക്റ്റായിട്ട് നോക്കുക, വണ്ടി നല്ല പൊന്നു പോലെ നോക്കുക. ഗൈസ്, ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടില്ല മറക്കാതെ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റും കാര്യങ്ങളുണ്ട് താഴെ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക, ആരെങ്കിലും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന വെറൈറ്റി ഗുമ്മ വീഡിയോസും എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് തന്നെ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഗൈസ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.